ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിപ്പിച്ച നമ്മുടെ കോഫി ഫേഷ്യൽ കിറ്റ്, അതായത് ന്യൂട്രിഗ്ലോൻ്റെ റോ ഐറിഷ് കോഫി ഫേഷ്യൽ കിറ്റ് ഞാൻ ഓർഡർ ചെയ്ത് മേടിച്ചതാണ്. അതിൻ്റെ അൺബോക്സിംഗ് ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ന്യൂട്രിഗ്ലോൻ്റെ റോ ഐറിഷ് കോഫി ഫേഷ്യൽ കിറ്റ് യൂസ് ചെയ്യാൻ പോകുന്നത്. അത് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ നോക്കിയിട്ട് ഫേഷ്യൽ ചെയ്യുന്ന വീഡിയോ ഞാനിടും. അത് നോക്കിയിട്ട് അതിൻ്റെ ക്വാളിറ്റി നമുക്ക് പറയാം. ഇതാണ് സംഭവം. ന്യൂട്രിഗ്ലോൻ്റെ റോ ഐറിഷ് കോഫി ഫേഷ്യൽ കിറ്റാണിത്. ഇത് ഞാൻ മേടിച്ചിട്ടുള്ളത് 483 റുപ്പീസിനാണ്. ശരിക്കും ഇതിൻ്റെ വില ഇതിലുള്ളത് 700 റുപ്പീസാണ്. ഇതിൻ്റെ ക്വാണ്ടിറ്റി ഉള്ളത് മൊത്തം 260 ഗ്രാമുണ്ട്. 250 ഗ്രാമിൻ്റെ ബോട്ടിലും പ്ലസ് ഒരു 10 ml സിറം കൂടെ നമുക്കിതിൽ കിട്ടുന്നുണ്ട്. 6 സ്റ്റെപ്പ് ഫേഷ്യൽ കിറ്റാണിത്. ഞാൻ ആദ്യമായിട്ടാണ് ന്യൂട്രിഗ്ലോൻ്റെ ഈ കോഫിയുടെ ഫേഷ്യൽ കിറ്റ് യൂസ് ചെയ്യുന്നത്. നമുക്കെങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഈ സ്ലിപ്പ് ന്യൂട്രിഗ്ലോൻ്റെതാണ്. ഇതാണ് നമ്മുടെ കോഫി ഫേഷ്യൽ കിറ്റ്. ഇതാണ് ആദ്യത്തേത്. ഇതിൽ ക്ലെൻസറാണ് ആദ്യം വന്നിട്ടുള്ളത്. തുറന്ന് കാണിച്ചു തരാം. ടൈറ്റാക്കി അടച്ചിട്ടുണ്ട്. ഇതാണ്. ഓരോ ബോട്ടിലും 50 ഗ്രാം വെച്ചിട്ടുണ്ട്. മൊത്തം 250 ഗ്രാമാണ്. പ്ലസ് ഒരു സിറം കൂടെ അവർ തന്നിട്ടുണ്ട്. ഞാനത് മേടിച്ചിട്ടുള്ളത് 483 റുപ്പീസിനാണ്. ശരിക്കും ഇത് 50 ഗ്രാം ഓരോ ബോട്ടിലും ഉണ്ട്. നമുക്ക് ശരിക്കും ലാഭമാണ്. ഈ കോഫി ക്ലെൻസറാണ് ആദ്യത്തെ സ്റ്റെപ്പിൽ ചെയ്യേണ്ടത്. അത് 4 to 5 മിനിറ്റ്സ് വരെ നമുക്ക് മസാജ് ചെയ്തതിന് ശേഷമാണ് പിന്നെ രണ്ടാമത്തത് എടുക്കേണ്ടത്. രണ്ടാമത്തെ പാക്ക് എന്ന് പറയുന്നത് നമ്മുടെ സ്ക്രബാണ്. ഇതാണ് സ്ക്രബ്. ഇത് ഞാൻ മേടിച്ചിട്ടുള്ളത് 2023 ഏപ്രിലാണ്. മാനുഫാക്ചറിങ് ഡേറ്റ് ഒക്കെ വളരെ നല്ലതാണ്. 23 മുതൽ 26, അതായത് 3 വർഷത്തേക്കുള്ള മാനുഫാക്ചറിങ് ഡേറ്റ് ഉണ്ട്. സ്ക്രബ് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ജെല്ലാണ്. മൂന്നാമത്തെ സ്റ്റെപ്പ് വരുന്നത് ജെല്ലാണ്. ജെല്ല് കോഫിയുടെ എല്ലാം നല്ല സ്മെല്ലുണ്ട്. കോഫിയുടെയും ചോക്ലേറ്റ് സ്മെൽ പോലെയാണ് അതിന് വരുന്നത്. ഇത് എല്ലാം മസാജ് ചെയ്യേണ്ട സമയവും എല്ലാം ഇതിൽ തന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാം. പക്ഷെ എന്തായാലും ഇതിലെ ക്വാണ്ടിറ്റി നല്ല പോലെ ഉണ്ട്. ഇനി ക്വാളിറ്റി ഞാനിത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാം. ഇത് നല്ല ഫേഷ്യലാണോ എന്ന്. ഞാൻ ആദ്യമായിട്ടാണ് കോഫിയുടെ ഫേഷ്യൽ ട്രൈ ചെയ്യുന്നത്. ഇത് കോഫിയുടെ ക്രീമാണ്. ഇതാണ് 4ാമത്തെ സ്റ്റെപ്പിൽ. ഇനി 5ാമത്തെ സ്റ്റെപ്പ് വരുന്നത് നമ്മുടെ പാക്കാണ്. കോഫിയുടെ പാക്ക്, ടൈറ്റനിങ് ക്രീം പാക്കാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. എല്ലാം നല്ല കോഫിയുടെ സ്മെല്ലാണ്. കോഫിയുടെ പാക്കാണ്. ഇത് ഞാൻ ഇട്ട് നോക്കിയില്ല. ഇത് ഇന്ന് വന്നതേ ഉള്ളൂ. ഇതിൻ്റെ വീഡിയോ ഞാൻ ഫേഷ്യൽ ചെയ്യുന്നത് ഇടും. ഇത് നല്ലതാണോ അല്ലേന്ന് അപ്പം നമുക്കറിയാൻ പറ്റും. പിന്നെ ലാസ്റ്റ് വന്നിട്ട് സിറം.
ഇതാണ് കോഫിയുടെ സിറം. ഇത് 10 ml ഉള്ളത്. മൊത്തം 260 ഗ്രാമാണ് വരുന്നത്. ഇതെല്ലാം 5 ബോട്ടിൽ ഇതും പിന്നെ പ്ലസ് നമുക്കൊരു സിറം കൂടെ അവർ തരുന്നുണ്ട്. മൊത്തം 483 റുപ്പീസിന് ആമസോണിൽ നിന്ന് മേടിച്ചതാണിത്. എനിക്ക് ഫ്രീ ഡെലിവറി ചാർജ് ആയിരുന്നു. ഇതിൽ 700 റുപ്പീസാണ് ഇതിൽ കാണിക്കുന്നത്. അതിൽ കാണിക്കുന്നുണ്ട് 700 റുപ്പീസ്. 700 റുപ്പീസ് കാണിക്കുന്നുണ്ട്. പക്ഷേ 483 റുപ്പീസാണ് അവർ എടുത്തത്. ഇത് ഏകദേശം അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റി നമുക്ക് നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ. ക്വാണ്ടിറ്റി അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് ഇനി ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയും.